ഇന്ന് നമ്മൾ ചെമ്മീൻ ബിരിയാണിയുടെ റെസിപ്പിയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതിനായിട്ട് 1 കിലോ ചെമ്മീൻ ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് മസാല തേച്ച് വെക്കണം. 1 സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1/2 ടീസ്പൂൺ വെളിച്ചെണ്ണ, നല്ല ജീരകം, കറിവേപ്പില, ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ജീരകശാല റൈസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ബസ്മതി റൈസ് വേണമെങ്കിൽ അതെടുക്കാം. നിങ്ങൾ ഏത് റൈസാണ് ഉപയോഗിക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ നെയ്ച്ചോറ് പോലെ വെച്ചിട്ടാണ് ബിരിയാണി വെക്കാറുള്ളത്. 4.5 കപ്പ് 250 ml കപ്പാണ് എടുത്തിട്ടുള്ളത്. 4.5 കപ്പ് അരി എടുത്തിട്ട് അതൊന്ന് കഴുകിയിട്ട് നമുക്ക് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. അതിനുശേഷം ഞാൻ ഇവിടെ ചെമ്മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് മൊരീച്ചൊന്നും എടുക്കണ്ട കേട്ടോ, നമുക്കിതൊന്ന് വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ ആ രീതിയിൽ ദേ ഇവിടെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ നമുക്ക് ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. അത് ആ വെളിച്ചെണ്ണയിൽ നിന്ന് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഈ വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് അരിഞ്ഞു വെച്ച 6 സവാള, ചെറിയ സവാള ആയതുകൊണ്ടാണ് കേട്ടോ 6 എണ്ണം എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ 3ഓ 4ഓ മതിയാവും. അതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാൻ അപ്പുറത്തെ അടുപ്പിൽ ഞാൻ പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യം നെയ്യ് ഒഴിച്ചിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരി ഒന്ന് വറുത്ത് കോരണുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മസാല ആക്കണ പാത്രത്തിൽ തന്നെ പൊരിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ആകെ 2 പാത്രം മതി കേട്ടോ അത് ഉണ്ടാക്കിയെടുക്കാൻ. അല്ലാതെ ചോറ് വേറെയിൽ വേവിച്ച് അത് അങ്ങോട്ട് ഊറ്റി ഇങ്ങോട്ട് ഊറ്റി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അതേ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്തെടുത്തതിന് ശേഷം ഒരു കുറച്ച് ജീരകം, വലിയ ജീരകം കേട്ടോ, പിന്നെ 2-3 പട്ട, ഗ്രാമ്പു, ഏലക്കായ, ഇതൊക്കെ നമുക്ക് ഇട്ട് ആ നെയ്യിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അളന്ന് വെച്ചിട്ടുള്ള വെള്ളം 4.5 കപ്പ് അരിക്ക് ഞാനിവിടെ അതേ കപ്പിൽ തന്നെ 8.5 കപ്പ് വെള്ളം ഇട്ട് ഒഴിച്ചു കൊടുക്കണത്. നമ്മൾ നെയ്ച്ചോറ് വെക്കുകയാണെങ്കിൽ ഇരട്ടി വെള്ളം വെച്ച് കൊടുക്കുക, അല്ലാത്തപ്പോൾ ഞാൻ 1/2 കപ്പ് കുറച്ചിട്ടാണ് ഒഴിക്കാറ്. അപ്പോൾ അതേ അതവിടെ തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് ചോറിനാവശ്യമായിട്ടുള്ള സവാള വാടി വരുമ്പോൾ നമുക്ക് 1 കുടം വെളുത്തുള്ളി, പിന്നെ 1 മീഡിയം സൈസ് ഇഞ്ചി, 10 പച്ചമുളക് ഇത്രയും ചതച്ചിട്ട് ചേർത്ത് കൊടുക്കണം. അതിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. അതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. വഴന്ന് വരുമ്പോൾ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടിയൊക്കെ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾ നോക്കിയിട്ട് ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് 1 ചെറുനാരങ്ങനീര് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം 1 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കണം. പുളി ഇല്ലാത്ത കട്ട തൈരാണ്ടാ ഞാൻ ചേർത്തിട്ടുള്ളത്. പുളി ഉള്ളതാണെങ്കിൽ അത്രയും ചേർക്കണ്ട. അതൊന്ന് മിക്സാക്കിയതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നെയ്ച്ചോറ് അവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ചു വരുമ്പോൾ നമ്മൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ചെറിയ തീയിൽ നമ്മൾ വെള്ളം വറ്റണ വരെ അടച്ചു വെച്ചാൽ മതി. വേറെ ഇളക്കിയും പിടിക്കൊന്നും ചെയ്യണ്ട. അപ്പോൾ അതേ ചെമ്മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം ചെറിയ തീയിൽ അവിടെ വെക്കുക കേട്ടോ. കുറച്ച് നേരം 1-5 മിനിറ്റൊക്കെ ഒന്ന് അടച്ചു വെച്ചാൽ മതി. അതിനുശേഷം കുറച്ച് മല്ലിയില, കുറച്ച് പൊതീനയുടെ ഇല ഞാൻ ഫുള്ളായിട്ട് ഇതിലാണ് ചേർക്കണത് കേട്ടോ. ചോറിൽ ചേർക്കാറില്ല, ദമ്മിടുമ്പോൾ അത് കറുത്ത പോലെ ആയിപ്പോവും. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ദമ്മിടാൻ തുടങ്ങാം. അപ്പോൾ ഈ മസാലയുടെ മേലേക്ക് നമ്മൾ ചോറിട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നെയ്ച്ചോറ് ഇതിൻ്റെ മേലെ പകുതി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് നെയ്യ്, മിൽമട നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഗരം മസാലപ്പൊടി, നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിയില, അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ബാക്കി ചോറും കൂടെ അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ സെയിം ആയിട്ട് ചെയ്യുക. നെയ്യ് ഒഴിച്ചു കൊടുക്കുക, ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക, മല്ലിയിലയും ഇട്ട് കൊടുത്തിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ നമുക്ക് മല്ലിയിലൊക്കെ ഇല്ലയെന്നുണ്ടെങ്കിലും നമുക്കിതുപോലെ ചെയ്യാട്ടോ. ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇടാണ്ടൊക്കെ ചെയ്യാറുണ്ട്. ദൈഞ്ഞി ഞാൻ ഫോയിൽ പേപ്പറാണ് വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾ അതിൽ ഫോയിൽ പേപ്പർ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. മൂടിയുടെ മേലെ കനമുള്ള എന്തെങ്കിലും വെച്ചാൽ മതി. അപ്പോൾ എൻ്റെ മൂടി കനമുള്ളതായ മറ്റേ ഉടയണതായതുകൊണ്ടാണ് ഞാൻ ഫോയിൽ പേപ്പർ വെച്ചിട്ട് കവർ ചെയ്യണത്. അപ്പോൾ അത് ഇതേപോലെ 10-15 മിനിറ്റ് ഞാൻ ദം ചെയ്തെടുത്തിട്ടുള്ളൂ കേട്ടോ. സാധാരണ ഞാൻ 1 മണിക്കൂറൊക്കെ വെക്കാറുണ്ട്. നേരമില്ലാത്തതുകൊണ്ട് 15 മിനിറ്റാണ് ഒരു ചെറിയ തീയിലിട്ടിട്ട് ദം ചെയ്തെടുത്തത്. അത് ഓഫാക്കിയതിന് ശേഷം കുറച്ച് നേരം കൂടെ വെക്കണം കേട്ടോ. അപ്പം നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. അപ്പം ഞാനിങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് ചെമ്മീൻ ബിരിയാണി, ബീഫ് ബിരിയാണി, കടുക് മസാലയൊക്കെ എടുത്ത് വെക്കാം. പക്ഷേ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം വെച്ചിട്ട് കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ആ മസാലയും ഇതൊക്കെ ചോറിൽ പിടിച്ചിട്ട് അല്ലാന്നുള്ളവർക്ക് അങ്ങനെയും വേറെ വേറെ ആയിട്ട് കഴിക്കാം. അപ്പം ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരണമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റൊക്കെ അറിയിക്കാനും മറക്കരുത് കേട്ടോ. ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. താങ്ക് യു.